ഈസി ടിപ്സ്. ഒരു നാരകത്തിൻ്റെ കമ്പിൽ നിന്നും ഒരു തൈ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് ആദ്യമായി ഒരു ഹോർമോൺ സൊല്യൂഷൻ നമുക്ക് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിനായി 1 സ്പൂൺ തേനെടുക്കുക, അതിലൊരു 10 സ്പൂൺ വെള്ളം ചേർത്ത് 24 മണിക്കൂർ നമ്മൾ വച്ചാൽ അതൊരു ഹോർമോൺ സൊല്യൂഷനായിട്ട് മാറും. ഇത് നമുക്ക് പെട്ടെന്ന് വേര് പിടിക്കാനൊക്കെ സഹായം ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒരു നാരകത്തിൻ്റെ കമ്പ് മുറിച്ച് ഞാനിവിടെ വച്ചിട്ടുണ്ട്. ആ ചെറിയ കമ്പ് ഈ സൊല്യൂഷൻ മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ മണ്ണ്, ചാണകം, വളം ചേർത്ത് കവറിൽ നിറച്ച് വച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കമ്പ് ഇറക്കി വയ്ക്കുക. അതിനുശേഷം നമ്മളൊരു കവറ് ഈ കമ്പിനെ ചുറ്റി കവർ ചെയ്ത് ഒരു നൂല് കൊണ്ട് കെട്ടുക. ആ സമയത്ത് അതിനകത്തൊരു ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യും. ഇത് പെട്ടെന്ന് ആ തണ്ടിലൂടെ പുതിയ മുളകളുണ്ടാകുവാനും പെട്ടെന്ന് അതിന് വളർച്ച ഉണ്ടാകാനും സഹായിക്കുന്നതാണ്. ഇത് കെട്ടി ഞാൻ വച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 8-9 ദിവസം മുമ്പ് മറ്റൊരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണിച്ചാൽ നമുക്കൊന്ന് തുറന്നു നോക്കാം. അതിൽ മുള വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം. വളരെ ശ്രദ്ധിച്ച് നമ്മൾ നേരത്തെ ഞാൻ ചെയ്തു വെച്ചതാണ്. ഒരു 9 ദിവസം മുമ്പ് ചെയ്തു വെച്ചതാണ് ഒരു നാരകത്തിൻ്റെ കമ്പ്. ശ്രദ്ധിച്ച് നോക്കുക, ഒരു മുള വന്നിരിക്കുന്നത് കാണാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു നാരകത്തിൻ്റെ ഏത് ഇനമാണെങ്കിലും നമുക്കതിൽ നിന്ന് പുതിയ തൈ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കൃഷിയെക്കുറിച്ച് തുടക്കം ഒന്നും അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. എല്ലാവരും ശ്രദ്ധിച്ച്